കൽബ് ചാവുക നാല് വിഷയമുണ്ട്. ഇമാമിങ്ങ ചൊന്നാറ ആ നാല് വിഷയം ഒരു മനുഷ്യരുടെ ലൈഫിൽ ഉണ്ടെത്ത എന്ത് ഇമാമിങ്ങ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാല് സ്വഭാവം ഒരു മനുഷ്യനിലുണ്ടോ അവന്റെ കൽബ് ചത്തു എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. നാല് സ്വഭാവം, ആ സ്വഭാവം വേദ കേൾക്കുന്ന പുരുഷന്മാരിലുണ്ടോ സ്ത്രീകളിലുണ്ടോ മാറ്റുക തന്നെ വേണം. അതിൽ ഒന്നാമത്തെ സ്വഭാവം അദ്ദംബു അലദ്ദംബി, ഒരു തെറ്റ് ചെയ്യുന്നു ആ തെറ്റിന്റെ മേൽ വീണ്ടും തെറ്റ് ചെയ്യുന്നു, ആവർത്തിക്കുന്നു ആവർത്തിക്കുന്നു, ചെയ്ത തെറ്റിന്റെ മേൽ ഒരു ഖേദമില്ല ഒരു കുറ്റബോധമില്ല, വീണ്ടും വീണ്ടും തെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, ഒരേ തെറ്റിൽ കുറെ അങ്ങ് നിലനിൽക്കുന്നു. ഓ മനുഷ്യ ചെറുപ്പക്കാരാ, സ്വഭാവം നിന്നിലുണ്ടോ? നിന്റെ കൽബ് ചത്തുപോകും കേട്ടോ. ഇനി രണ്ടാമത്തെ സ്വഭാവം എന്താണ്? ശരിക്കും കേൾക്കണേ, രണ്ടാമത്തെ സ്വഭാവം ഇന്ന് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വിഷയമാണത്. വകസറത്തു മുസാഹബത്തിൻ നിസാഇ, ഏതോ പെണ്ണുങ്ങളോട് അധികരിച്ച ബന്ധം, ഭാര്യനോടല്ല ഉമ്മാനോടല്ല സഹോദരിമാരോടല്ല പെങ്ങന്മാരോടല്ല. ഇന്ന് വാട്സപ്പിന്റെ കാലമാണല്ലോ, വാട്സപ്പിന്റെ കാലത്ത് ഒരുപാട് സ്ത്രീകളുമായിട്ട് വലിയ ബന്ധം, അധികരിച്ച ബന്ധം. വളരെ അത്യാവശ്യത്തിനുള്ള ബന്ധത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, വളരെ അത്യാവശ്യമുള്ള ബന്ധമുണ്ടാകും അതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ചില സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, അവരെ വിചാരോ ഉസ്താദുമാർക്ക് മെസ്സേജ് അയച്ചാൽ ഇവർ ഭയങ്കര ദീനി ബോധമുള്ള പെണ്ണുങ്ങൾ എന്നാണ്. അങ്ങനെ ഒരു സ്ത്രീയും തെറ്റിദ്ധരിക്കണ്ട, നീ ദീനു കുറഞ്ഞവള് നാ മനസ്സിലാക്കേണ്ടത്. ഉസ്താദുമാർക്ക് ഇടക്കിടക്ക് മെസ്സേജ് അയച്ചിട്ട് ദ്വേർക്കാൻ പറയുമ്പോ ഓ വലിയ നല്ല ആള് നാ ചിന്തിക്കേണ്ടത്, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട ഉമ്മമാരെ. പരപുരുഷൻ പരസ്ത്രീയും തമ്മിലുള്ള ബന്ധം എപ്പോഴും ദ്വേ ജയിപ്പിക്കാം, ഈ മുഖ വേറെ സ്വറമേ ഇല്ല, ദ്വാർ പട്ടമേ സ്വറ, അങ്ങനെ വേറെ സ്വറമേ ഇല്ല. എന്തേ മാപ്പിളട്ട ചെന്നിട്ട് ദ്വാർ പാട്ടം, എന്തേ മാപ്പിളടട്ട ചെന്നിട്ട് ഉസ്താദിട്ട് ദ്വാർ പാട്ടം, എന്തേ അങ്ങനല്ല. എപ്പാ നോക്കി കുടുംബത്തിൽ ഉഷാറില്ലാത്ത നിൽക്കുകയില്ല, എപ്പാ നോക്കി ദ്വാർ പാട്ട്, അങ്ങനെ ഉണ്ട്. ഇന്നിപ്പോ വാട്സപ്പിന്റെ കാലാണ്, ഒരേ ഗ്രൂപ്പിൽ കൊറേ പുരുഷന്മാര് കൊറേ സ്ത്രീകള്. ഞാൻ എന്റെ വാലിന്റെ സദസ്സുകളിൽ എപ്പോഴും പറയാറുണ്ട്, എന്റെ പേജിൽ തന്നെ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ട്, വോയിസ് ഓഫ് നൗഫൽ സഖാഫി കളസാന്ന്. അതിൽ ഒറ്റ പെണ്ണും അതിൽ ചേരാൻ പാടില്ല എന്ന് കർശനമായി ഞാൻ പറയാം. നിങ്ങൾ വാത കേൾക്കണമെങ്കിൽ നിങ്ങളുടെ വേറെ നിരക്ക് വാത കേൾക്കണം, കാരണം ആ ഗ്രൂപ്പില് അത് പുരുഷന്മാര് ധാരാളമുള്ള ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഒരൊറ്റ സ്ത്രീയും കയറാൻ പാടില്ല, കയറിയവൾ ഉണ്ടെങ്കിൽ അവിടുന്ന് റിമൂവ് ആയി പോകണം, അവിടുന്ന് ഇറങ്ങിപ്പോകണം. നിങ്ങൾ വാത കേൾക്കണമെങ്കിൽ യൂട്യൂബ് ചാനൽ ഇല്ലേ, ആ ചാനൽ കൂടെ നിങ്ങൾക്ക് വാത കേൾക്കാലോ. എന്തിനാണ് ഗ്രൂപ്പിൽ കയറേണ്ടത്? കയറാൻ പാടില്ല. പിന്നെ ആരോ ആരോ ഗ്രൂപ്പിലുള്ള ആരോ മെസ്സേജ് അയച്ചു മറ്റേ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ സങ്കടം പറയാം, അങ്ങനെ പാടില്ല. ഞാൻ എല്ലാ ഉസ്താദുമാരെ വേലന്റെ ഗ്രൂപ്പിലുള്ള സ്ത്രീകളോട് പറയാണ്, നിങ്ങൾ സ്ത്രീകൾ മാത്രമുള്ള ഗ്രൂപ്പാണോ ആ ഗ്രൂപ്പിൽ നിന്നോ? അതേസമയത്ത് സ്ത്രീയും ആണും പെണ്ണും എല്ലാം ഉള്ള ഗ്രൂപ്പ്, എന്നിട്ട് എന്തിന് വേല കേക്കടേ? എന്നിട്ട് എന്തിന് ദിക്റുകളല്ലേ? എന്നിട്ട് തസ്ബീഹുകളല്ലേ? എവിടെ കെത്തു ഈ വേല കേക്കൽ? എവിടെ കെത്തു ഈ ദിക്റുകളല്ലൽ? എവിടെ കെത്തു ഈ തസ്ബീഹുകളല്ലൽ? പാടില്ല, കൽബ് ചത്തുപോകും, അപകടമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, വകസറത്തു മുസാഹബത്തിൻ നിസാഇ, സ്ത്രീകളുമായിട്ടുള്ള കൂടുതൽ ബന്ധം. അത്യാവശ്യം ബന്ധത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ആവശ്യമില്ലാതെയും സ്ത്രീകളുമായിട്ട് വലിയ ബന്ധം. സ്വന്തം ഉമ്മയല്ല, ഭാര്യയല്ല, പെങ്ങന്മാരല്ല, സഹോദരിമാരല്ല, പെൺമക്കളല്ല, എന്നിട്ടും മെസ്സേജ്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ്. ആ സ്വഭാവമുള്ള പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുണ്ടോ? കൽബ് ചത്തുപോകും, സംശയമില്ല. ഇത് പറയുന്ന നേതാവാണ് റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇനി മൂന്നാമത്തെ സ്വഭാവം എന്താണ്? വിഡ്ഢികളെ കൂടെ പോയിരിക്കൽ. വിഡ്ഢികളില്ലേ, ആ വിഡ്ഢികളെ കൂടെ പോയിരിക്കൽ ഖൽബ് ജത്തു പോകോ. ഇനി നാലാമത്തെ സ്വഭാവം എന്താണ്? വമുജാലസത്തുൽ മൗത, മരിച്ചവരെ കൂടെ പോയിരിക്കല്. മർച്ചങ്ങളെ മുട്ട പോയിട്ട് ഇതൈക്കണേ. സുബ്ഹാനല്ലാഹ്, ഇത് കേൾക്കുമ്പോ നിങ്ങൾക്ക് അത്ഭുതം തോന്നിപ്പോ. അല്ല ഉസ്താദേ, മയ്യത്തിന്റെ അരികിൽ പോയിട്ട് ഖുർആൻ ഓതാൻ പാടില്ലേ, ദിക്ർ ചൊല്ലാൻ പാടില്ലേ? ഇപ്പൊ ചിലപ്പോ ഏതോ ഒരു പുത്തൻ ബാധി പിടിച്ചിടങ്ങ് ക്ലിപ്പ് ചെയ്യോ, ബാക്കിയും കൂടി കേട്ടോളൂ. മരിച്ചവരെ കൂടെ പോയി ഇരുന്നാൽ കൽബ് ചത്തുപോകുമെന്ന് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞപ്പോ സ്വഹാബത്ത് വിട്ടില്ല. സ്വഹാബത്തിന് അറിയാം എന്താണ് പറഞ്ഞത്. ഉടനെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, വമാ മുജാലസത്തുൽ മൗത. അല്ലയോ നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, മരിച്ചവരെ കൂടെ പോയി ഇരിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മരിച്ചവരെ കൂടെ പോയി ഇരിച്ചാൽ ഖൽബ് ചത്തുപോകുമെന്നാണോ? അത് ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. അപ്പൊ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്താണ്? ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മരിച്ചവരെന്ന് പറഞ്ഞാൽ മയ്യത്തിനെ കുറിച്ചല്ല പറഞ്ഞത്. കുല്ലു ഗനിയിൻ മുത്രിഫിൻ വസുൽത്താനിൻ ജായിർ. അല്ലാഹുവിന്റെ ദീനനുസരിച്ച് സമ്പാദിക്കാതെ എങ്ങനെയോ തട്ടിവെച്ച് പിടിപ്പിച്ചിട്ട് സമ്പാദിച്ച മുതലാളിമാരില്ലേ, ദീനീ ബോധമില്ലാത്ത പണക്കാരില്ലേ, ആ ദീനീ ബോധമില്ലാത്ത പണക്കാരെ കൂടെ ഇരിക്കരുത്. അത് എന്ത് വിഷയത്തിനാണെങ്കിലും ഇരിക്കരുത്, എന്ത് പ്രവർത്തനത്തിനാണെങ്കിലും ഇരിക്കരുത്. വേണമെങ്കിൽ അയാളെ തന്ത്രപൂർവ്വം നന്നാക്കി എടുക്കുന്നതിന് വിരോധമില്ല, അതൊന്നുമില്ലാതെ കേവലം അയാളെ കൂടെ പോയി ഇരിക്കല്. അയാള് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ പിന്നെ ന്യായീകരിച്ച് നടക്കല്. അങ്ങനെ ദീനീ ബോധമില്ലാത്ത പണക്കാരെ കൂടെ പോയി ഇരുന്നാൽ ഖൽബ് ചത്തുപോകൂ. ഇതുപോലെ വസുൽത്താനിൻ ജായിർ, ദുഷ്ടനായ ഭരണാധികാരിയാണ്, അക്രമിയായ ഭരണാധികാരിയാണ്, ആ ഭരണാധികാരിയുടെ കൂടെ പോടി ഇരിക്കല് ഖൽബ് ചത്തുപോകുന്നതാണ്. അങ്ങനെ അതിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, വനക്തുബു മാ ഖദ്ദമു വആസാറഹു. ഓ ജനങ്ങളെ, അല്ലാഹ് പറയാണ്, ഞാൻ അതാ എഴുതി വെക്കുന്നുണ്ട്. മാ ഖദ്ദമു, അവരെന്തെല്ലാമാണോ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്, നല്ലത് ചെയ്തിട്ടുണ്ടോ, ആ നല്ലത് അല്ലാഹ് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഞാനും നിങ്ങളും ചെയ്ത തെറ്റുകളല്ല എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അല്ലാഹു തആല എഴുതി വെച്ച മറ്റൊരു കാര്യം കൂടി അല്ല പറയാണ്, നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നടന്നുപോയ നിങ്ങളുടെ നടത്തങ്ങളില്ലേ, ആ നടത്തങ്ങളും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഓ യുവാക്കളെ, ഇത് മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച പരിപാടിയല്ലേ, എസ് വൈ എസ് സംഘടിപ്പിച്ച പരിപാടിയല്ലേ, എസ് എസ് എഫ് സംഘടിപ്പിച്ച പരിപാടിയല്ലേ? റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി അല്ലാഹുവിന്റെ ദീനിൽ പ്രവർത്തിക്കണോ? സ്ഥാനമാനത്തിനല്ല, പിന്നെയോ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി എന്റെ കബറിൽ എനിക്ക് അതിന്റെ സന്തോഷം ആസ്വദിക്കണം, എന്റെ മഹശറിൽ എനിക്ക് അതിന്റെ സന്തോഷം അനുഭവിക്കണം എന്ന ചിന്തയോടെ റബ്ബിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കണം. ആ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ നടന്നുപോയ കുറെ വിഷയങ്ങളില്ലേ, ആ നടത്തങ്ങളെല്ലാം അല്ലാഹ് അങ്ങ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് പണ്ഡിതന്മാര് പറഞ്ഞ മറ്റൊരു വ്യാഖ്യാനം, അത് മറ്റൊന്നുമല്ല, നിങ്ങൾ അതാ സുബ്ഹി ജമാഅത്തിന് പള്ളിയിൽ വരുമ്പോ നിങ്ങൾ നടന്നു വന്നിട്ടില്ലേ ചെറുപ്പക്കാരെ, സുബ്ഹി ജമാഅത്ത് പള്ളിയിൽ നടക്കുമ്പോ ആ പള്ളിയിൽ നടക്കുന്ന സുബ്ഹി ജമാഅത്തിന് നിങ്ങൾ അതാ നടന്നു വന്നില്ലേ, ആ നടന്നു വന്ന നടത്തം അല്ലാഹ് എങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലാഹ് എങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പള്ളിയുടെ അടുത്തുള്ള വീട്ടുകാർ അല്ലാഹു അവർക്ക് വലിയ ബർക്കത്ത് ചെയ്യട്ടെ. നരക്കര അല്ല, നരക്കര എന്നിട്ടൊന്നുണ്ട്,
കൊറിയങ്ങളെ കാട്ടിട്ട് ചൊല്ലുല്ലേ, നണ്ട നിരക്കര നണ്ട നിരക്കര നണ്ട നിരക്കര നണ്ട നിരക്കര അല്ലേ, നിരക്കര നിരക്കര അല്ലേ. ഏറ്റവും വലിയ നിരക്കര ആർക്കൊന്നുണ്ടാ? പള്ളിയുടെ നിരക്കര. ഇവിടെ കുപ്പെട്ടിയിലുണ്ടാ പള്ളിയുടെ മുട്ടാകാ അല്ലേ? കുപ്പെട്ടിൽ പള്ളിയുടെ മുട്ടാകം ഉണ്ടാണ്ട് കേട്ടെ പള്ളിയുടെ മുട്ട. കുറേ ഈ പക്കല്ല ആൾമാറുള്ളാറ് അങ്ങ ഒട്ടാസി കിട്ടി കിട്ടിയെങ്കിലും പക്ക കൊടുക്കണേ. നങ്ങളങ്ങമേ ആവണ്ടില്ല പള്ളിയുടെ മുട്ടത്തെ പക്ക. പള്ളിയുടെ മുട്ടത്തെ പക്ക ആയത്തര നങ്ങളങ്ങളെ നങ്ങളങ്ങ കൊടുക്കണം വിൽക്കണം. അതിൽ ചിലപ്പോ തെല്ല് ലാഭ കൊറടി ഇന്നെങ്കിലും തെല്ല് ആഹ്റത്തെ ലാഭം വെയിക്കറു. കൊറിയ മുക്കാലംശ ദുനിയാവിടെ മേ ലാഭം ഇരിക്കറു. തെല്ല് ആഹ്റത്തെ ലാഭം ഇരിക്കണ്ടേ അല്ലേ? ഇയാള് ചൊല്ലോക്ക് സുലാഭ നമുക്ക് പൈസ കൊറടി കിട്ടിയെങ്ക തെല്ല് ആഹ്റത്ത് നാനായങ്ങു സമ നക്ക് പിന്നെ പക്കല്ലാത്തോണ്ട് ധൈര്യത്തിൽ ചൊല്ല നാനായങ്ങു സമ. എന്റെ കാരണം ഒന്നുമില്ല. അതിപ്പ മത്തങ്ങളൊട്ടുള്ള വൈരാഗ്യം എന്തല്ല മത്തങ്ങ ഞങ്ങളെ ചങ്ങായിമാരെ ഞങ്ങളെ പിരിസപ്പെട്ടങ്ങ ഞങ്ങ ഒരേ റായത്തിലുള്ളങ്ങ അങ്ങനെ ഞങ്ങൾ സൗഹാർദ്ദത്തിലോ ഇക്കണു വേണു എല്ലോ. പക്ഷേ ദേവസ്ഥാനത്തെ മുട്ട അകയാറ അത് അത് അങ്ങമായി. കാരണം അങ്ങക്ക് പൂജക പോകാതൊരു സൗകര്യ അതങ്ങനല്ലേ. ഇതേപോലെ പള്ളിയുടെ പരിസരത്താകാ അത് ആയത്തര മുസ്ലിമീങ്ങളാകാവണം. മുസ്ലിമീങ്ങളാകായെങ്കില് ആ പള്ളിക്ക് നിസ്കരിക്കോ പറ ആയത്തര മുസ്ലിമീങ്ങ ഒരു സൗകര്യമാവുള്ളൂ. ഇതങ്ങനെ ഒന്നുമല്ല. ഇത് കിട്ടിയ കിട്ടിയ കൊടുത്തിട്ട് ഓമ്പോ ഉണ്ടാവണ്ടേ? നോക്കുമ്പോ അവിടെ പിന്നെ പള്ളി അങ്ങനെ മുസ്ലിമീങ്ങ മുട്ടാകെ കിട്ടറ പള്ളിയുടെ അങ്ങനാവല്ലേ. അതങ്ങനല്ലേ. ഇപ്പൊ ചെറുച്ചിര മുട്ടല്ല എങ്ക ക്രിസ്ത്യന്മാർക്ക് ചെറുച്ചിര മുട്ടാകാ എങ്കിൽ അങ്ങക്ക് ചെറുക്ക് അങ്ങനെ അങ്ങനെ ഈ ഭാഗത്തേക്ക് പോകാൻ അങ്ങക്ക് സൗകര്യമാവും. അതെല്ലാ മതക്കാർക്കും അങ്ങനെയല്ലേ. എങ്കിൽ ഏറ്റവും നല്ല നിരക്കരാറ് പള്ളിയുടെ നിരക്കര ചൊന്നിട്ടു ആഹ്റത്തിൽ ചൊല്ലുകാവണു മനുഷ്യ. എവിടെങ്കിലും പോയിട്ട് പക്ക നോക്കിട്ട് അകകെട്ടിയെങ്കാവാലെ സുബഹാന ജല്ല ജലാലുഹോ. ഒരേ മോച്ചുകല്ല വാതുക പോയെങ്ക ഉണ്ണോ കുട്ടിയോ പോണ്ടാറ് ചോറുണ്ണക കുട്ടിയോ പോണ്ടാറ് നോക്കുമ്പോ കുട്ടിയോ പോയി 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 എത്തില്ല. എത്രമാ ഗുഡ കലഞ്ഞ് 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 കലഞ്ഞിട്ട് എവിടകാ പോയിട്ട് ചോറ് ഇണ്ടുടെ മുട്ടമേ ഇഞ്ഞമേ ചോറുണ്ട് വന്നു. അല്ലാഹു തആല ആ ഉത്തരക്കല്ല അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ട്. ആ ഉത്തരയുടെ എലോണ് ഉഷാറില്ല വലിയ സീരിയസ് ഉണ്ട് ചെന്നാൽ അള്ളാഹു പരിപൂർണ ശിഫാ കൊടുക്കട്ട് ആഫിയത്ത് കൊടുക്കട്ട്. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയല്ല. ആഖിറത്തിൽ പറയാൻ കഴിയണം ഞാൻ അള്ളാഹുവിന്റെ പള്ളിന്റെ അയൽവാസിയാണ്. അതിന് വല്ലാത്ത പവറല്ലേ ജനങ്ങളെ. അതുകൊണ്ട് സ്ഥലം വാങ്ങിയിട്ട് വീട് കെട്ടുമ്പോ ചിലപ്പോൾ സ്ഥലത്തിന് ഒരൽപ്പം പൈസ കൂടിയേക്കാം. എന്നാലും സാരമില്ല, ഒരൽപ്പം അധ്വാനിക്കാൻ പറ്റുമെങ്കിൽ അധ്വാനിച്ചു കടിവിന്റെ പരമാവധി പള്ളിയുടെ പരിസരത്ത് സ്ഥലമെടുക്കാൻ നോക്കണോ. ഇന്നത്തെ ചില ഉമ്മബാപ്പമാരുണ്ട് എവിടെയെല്ലാം പോയിരിക്കാണ് ഏതെല്ലാം ഫ്ലാറ്റിൽ പോയിരിക്കുന്നു. അവർക്ക് അടുത്ത് മാർക്കറ്റ് വേണോ? സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട് സമാ. പള്ളി ഉണ്ടാ, ഇറച്ചി ഉണ്ട്, മീനും ഉണ്ട്, തർക്കാരി ഉണ്ട്, കോലി ഉണ്ട്, എല്ലാം ഉണ്ട്. സ്കൂളും കോളേജ് ഇഞ്ഞമേ ഉസ്താദ്, മക്കൾക്ക് സ്കൂൾ വേനും വേണ്ട, ബസ്സും വേണ്ട, നടന്നു പോയമ്മേ അങ്ങനെ പോണ്ടിറങ്ങമേ വേണ്ടാറ് ഒക്കെ അത്രമുട്ടം അത്രമുട്ട എല്ലാം സമാ. പള്ളിയുടെ ബാങ്ക് കേക്കടാ, നോമ്പ് വറവ് പോയുണ്ടു, റമദാൻ വറവ് പോയുണ്ടു, ഇനിയിപ്പൊ ബാങ്ക് കേക്കണ അകത്യത്തെ ടൈമു. നോമ്പ് തുറക്കുമ്പോ നോമ്പ് തുറക്കുമ്പോ ബാങ്ക് കേക്കണ്ടേ? പിന്നെ നോക്കുമ്പോ ബാങ്ക് കേക്കില്ലേ? കേക്കണ്ടേ? ഓ ടൈമിങ്സ് ഇണ്ട് എത്ര ഗണ്ട ഗണ്ട ഇത്തര ആ ഗണ്ട നോക്കിട്ട് നോമ്പ് തുറക്കണ്ടേ? തുറക്കണ്ടല്ലോ തുറക്കണ്ടല്ലോ ചൊന്നുണ്ടല്ലേ. ഞങ്ങൾക്ക് മാർക്കറ്റ് മുട്ട വേണു, ഞങ്ങൾക്ക് സ്കൂള് കോളേജ് മുട്ട വേണു, സർക്കാർ അങ്ങടി മുട്ട വേണു, മല്ലികപ്പൂടെ ഇത് മുട്ട വേണു. അത് വേണാണ്ടില്ല കണ്ടല്ലേ, അത് എപ്പം കുറക്കത്തില്ലേ, എല്ലാം മുട്ട വേണു. ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ പള്ളിയുടെ ബാങ്ക് എന്റെ വീട്ടിലേക്ക് കേൾക്കണമെന്ന ഒരു വാശി എന്തേ പുരുഷന്മാരെ നിങ്ങൾക്കില്ലാതെ പോയത്? ഇതുപോലെ അള്ളാഹുവിന്റെ വീടിന്റെ പള്ളിയുടെ പരിസരത്ത് എന്റെ വീട് വേണം എന്ന ഒരു ആഗ്രഹമില്ലാതെ പോയത് എന്തേ ഉപ്പമാരെ?
ഞാൻ എന്റെ വാത കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ എവിടെയെങ്കിലും സ്ഥലം നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയണം, ഇതറൂ എവിടെല്ല പോയിട്ട് അകകെട്ടിയെങ്കാവാല് പള്ളിയുടെ ബാങ്ക് കേക്കട് പക്കത്തിൽ അകകെട്ടൊറൂ. പള്ളിയുടെ പരിസരത്ത് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങളുടെ ഭർത്താവിനോട് പറയണേ. എന്തേ കാരണമെന്നറിയുമോ? പണ്ഡിതന്മാർ പറയാണ്, പള്ളിയുടെ അയൽവാസികൾ ആരാണെന്നറിയുമോ? ആ പള്ളിയുടെ അയൽവാസികൾ അർബഊനദാറൻ മിങ്കുല്ലി ജാനിബ. ആ പള്ളിയുടെ പരിസരത്തുള്ള എല്ലാ ഭാഗത്തു നിന്ന് 40 വീട്, പള്ളിയുടെ മുന്നിലുള്ള 40 വീട്, പള്ളിയുടെ വലതു ഭാഗത്തുള്ള 40 വീട്, പള്ളിയുടെ ഇടത് ഭാഗത്തുള്ള 40 വീട്, പള്ളിയുടെ ബാക്കിലുള്ള 40 വീട്, ആ 40 വീടുകളും അത് പള്ളിയുടെ അയൽ വീട്ടുകാരാ, പള്ളിയുടെ അയൽവാസികളാ. ഇനി വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, പള്ളിയുടെ നേരെ മുന്നിലുള്ള 40 വീട്ടിൽ പെട്ടിട്ടില്ല അവന്റെ വീട്, വലതും ഇടതും ബാക്കിലുള്ള 40 വീട്ടിൽ പെട്ടിട്ടില്ല. എന്നാലോ ജാറുൽ മസ്ജിദി മൻ സമിഅന്നിദാ, 40 വീട്ടിൽ പെട്ടതല്ലെങ്കിലോ പള്ളിയുടെ വാങ്ക് വിളി അവന്റെ വീട്ടിലേക്ക് കേൾക്കുന്നു, പള്ളിയുടെ വാങ്ക് കേൾക്കുന്നു. ആ വാങ്ക് കേൾക്കുന്ന ആളുകളെ കുറിച്ച് പള്ളിയുടെ അയൽ വീട്ടുകാരാണെന്ന് പറയാ എന്ന് വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു. എത്രയെത്ര പള്ളികളാ ഉള്ളത്! ഞാനൊരു കാര്യം പറയട്ടെ, പള്ളിക്ക് ഒരു ഉസ്താദിനെ നിയമിച്ചാൽ, ബാങ്ക് കൊടുക്കാൻ ഒരു ഉസ്താദിനെ നിയമിച്ചാൽ അതോടുകൂടെ ജമാഅത്ത് കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിക്കരുത്. ചില പള്ളികളില്ലേ, എത്രയോ സ്ഥലത്ത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്, വാദിന് പോകുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി ചില പള്ളിയിൽ കയറു, നോക്കുമ്പോഴോ ആകെ ഒരു ഉസ്താദാണ്, അയാള് ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്. ഞങ്ങളെ കാണുമ്പോ പറയാണ്, ഉസ്താദ് നിങ്ങ വന്നത് കൊണ്ട് ഒരു ജമാഅത്ത് കിട്ടിത്. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക, ആ ഉത്തരവാദിത്വ ബോധം പോലും ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റിന് അറിയില്ല, ഇവിടെ എന്റെ പള്ളിയിലെ ജമാഅത്ത് നടക്കണമെന്നറിയില്ല. കുപ്പെട്ടി എന്ന നാട്ടിൽ അൽഹംദുലില്ലാഹ് ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് ആളുകൾ ജമാഅത്തിന് വരുന്നുണ്ട്. ഇവിടത്തെ വിഷയമല്ല ഞാൻ പറയുന്നത്, ചില നാട്ടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ജമാഅത്ത് നിസ്കാരത്തിന് ആളെ കാണുന്നില്ല, പള്ളിയിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദ് ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, ആളെ കിട്ടുന്നില്ല. എത്ര ചെറുപ്പക്കാരാണ് നാട്ടിലുള്ളത്, ചെറുപ്പക്കാരനെ ജമാഅത്തിനെ പള്ളിയിൽ കാണുന്നില്ല, പള്ളി കമ്മിറ്റി മെമ്പറിനെ കാണുന്നില്ല. അത് വലിയ അപകടമാണല്ലോ. ജമാഅത്ത് നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരില്ലേ? അതനുസരിച്ച് ജമാഅത്ത് നടന്നില്ലെങ്കിലോ നാട്ടുകാർക്ക് കുറ്റം കിട്ടിപ്പോയില്ലേ? ഇത് നാട്ടുകാർ ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഹബീബായ അഷ്റഫുൽ ഖൽഖ് റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഒരാളോട് ഞാൻ കൽപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. യുസല്ലി ബിന്നാസി, അയാളോട് ഞാൻ പറയാണ് നിങ്ങൾ ആളുകൾക്ക് ഇമാമായി നിസ്കരിക്കൂ. എന്നിട്ടോ പള്ളിയിൽ ജമാഅത്ത് നടത്താൻ ഞാൻ പറഞ്ഞു. വഅന്ദുറു ഇലാ അഖ്വാമി യതഖല്ലഫൂന അനിൽ ജമാഅ, എന്നിട്ടതാ ഞാൻ അവിടെ ഇങ്ങനെ നോക്കുകയാണ്, പള്ളിയിൽ ജമാഅത്ത് നിസ്കാരം നടക്കുമ്പോ ആ പള്ളിയിലെ ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് മാറി നിന്നവരാരാണ്, ജമാഅത്ത് നിസ്കാരത്തിന് പള്ളിയിൽ പോകാത്തവനാരാണ്. ഫഉഹരിഖു ബുയൂതഹു, ഹബീബായ തങ്ങളാ പറയുന്നത് ചെറുപ്പക്കാരാ, അവന്റെ വീട് ഞാൻ കത്തിച്ചു കളയൂ. മറ്റുള്ളവരോട് കത്തിക്കാൻ പറയൂന്നല്ല, അവരെ വീട് ഞാനങ്ങ് കത്തിക്കുന്നു. ഇതിന്റെ അർത്ഥം ജമാഅത്തിന് പോകാത്തവരെ വീട് കത്തിക്കണോന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്
പോകാത്തവരോട് പ്രതിഷേധം പ്രകടിപ്പിച്ചതാണ് അവന്റെ വീട് കത്തിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അമ്മമാരെ, നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കേണ്ടവരാണ്. കാരണം നിങ്ങൾ സ്ത്രീകളാണ്. നിങ്ങളെ മാപ്പിള വീട്ടിൽ നിസ്കരിക്കേണ്ടവനല്ല. നിങ്ങളെ ഭർത്താവ് വീട്ടിൽ നിസ്കരിക്കേണ്ടവരല്ല. നിങ്ങളെ ആണുമക്കൾ വീട്ടിൽ നിസ്കരിക്കേണ്ടവരല്ല. നിങ്ങളെ ഭർത്താവിനോടും നിങ്ങൾ ആണുമക്കളോടും സുബഹി ജമാഅത്ത് അടക്കമുള്ള എല്ലാ ജമാഅത്തിനും പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ പറയണോ? ഇല്ലാന്ന് കണ്ടാ ജമാഅത്തിന് പള്ളിയിൽ വരാത്ത പുരുഷന്മാരുടെ വീടാണോ നിങ്ങളെ വീട്? നിങ്ങൾ എത്ര ഓതിയിട്ട് എന്ത് കാര്യോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞത്? ആ ജമാഅത്തിന് പോകാത്തവരെ വീട് ഞാനങ്ങ് കത്തിച്ചു കളയുന്നു. ഹബീബായ തങ്ങൾ കത്തിക്കുമെന്ന് പറഞ്ഞ ആ വീട്, ആ വീട്ടിൽ ബറക്കത്തുണ്ടാകുമോ? ആ വീട്ടിൽ റഹ്മത്തുണ്ടാകുമോ? ആ വീട്ടിലെ സന്തോഷമുണ്ടാകുമോ? ഇത് ഞാൻ എന്റെ വാല കേൾക്കുന്ന ഉമ്മമാരോട് പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ വീട് നല്ല ബറക്കത്തുള്ള വീടാകണം. നല്ല ബറക്കത്തുള്ള വീടാകണോ? പുരുഷന്മാരെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ സദസ്സിൽ ഒരു തീരുമാനമെടുക്കണോ? ഞാനതാ പള്ളിയിൽ ജമാഅത്തിന് പോയി നിസ്കരിക്കുന്നു. എന്റെ നിസ്കാരം പള്ളിയിലാകണോ? ഇല്ലെങ്കിലോ എന്റെ വീട് ബറക്കത്തില്ലാത്ത വീടാണ്, ബറക്കത്ത് കുറഞ്ഞ വീടാണ്. ഇത് പുരുഷന്മാരൊരു തീരുമാനമെടുക്കണമെന്ന് ഈ വൈകിയ വേളയിൽ ഞാനങ്ങ് ഓർമ്മപ്പെടുത്തി. ഞാൻ എന്റെ ഇന്നത്തെ വാദം നിർത്തുന്നു. നിങ്ങൾ എല്ലാവരും ഒന്ന് ഇരുന്ന സ്ഥലത്തൊന്ന് നിണീറ്റ് നിൽക്കുമോ? അവിടെ തന്നെ നിന്നാ മതി. ഇങ്ങോട്ടാരും വരേണ്ടതില്ല. യാസീൻ സൂറത്തില് ഒരു നാടിന്റെ ചരിത്രം പറയുന്നുണ്ട്, മഹാന്മാരെ ചരിത്രം പറയുന്നുണ്ട്. അത് ഇന്ന് ഇവിടെ പറയാൻ നേരമില്ല. ഈ വയലിന്റെ ബാക്കി ഇൻഷാല്ലാ നാളെ കാസർഗോഡ് ജില്ലയിൽ ചൗക്കി ബദർ നഗറിൽ വെച്ച് വയല് പറയൂ. ആ വയലിന്റെ തുടക്കം അന്താക്കിയ എന്ന നാട്ടിലെ ചരിത്രത്തെ കുറിച്ചാണ്. ഈസാ നബി അലൈഹിസ്സലാം ആ നാട്ടിന്റെ ജനങ്ങളെ നന്നാക്കാൻ പറഞ്ഞയച്ച മൂന്ന് മഹാരഥന്മാരുണ്ട്. അവരുടെ ചരിത്രമാണ് നാളെ പറയാനുള്ളത്. സ്വാഹിബു യാസീൻ, യാസീൻ സൂറത്തിന്റെ ആളാണെന്ന പേരിൽ അറിയപ്പെടുന്ന ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു എന്ന വലിയ മഹാന്റെ ചരിത്രമാണ് നാളത്തെ കാസർഗോഡ് ജില്ലയിലെ ചൗക്കി ബദർ നഗറിലെ വാദിന്റെ തുടക്കം തന്നെ അതാണ്. ഇപ്പോൾ ആ ചരിത്രം ഇവിടെ പറയാൻ നേരമില്ല. ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ഓ